ഹലോ ഗായ്സ്, ആർട്ടെക്സ് ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥിയായി ഒരു വണ്ടിയും കൂടി വന്നിരിക്കുകയാണ്, ഹൈനസ് 350. നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ ഹെഡ്ലൈറ്റിനോട് തന്നെ പരിചയപ്പെടാം. ഒരു സിംഗിൾ ഹെഡ്ലൈറ്റ്, പിന്നെ മങ്ങാട്, നല്ല ഒരു ഗ്ലേസി ഫിനിഷോട് കൂടിയുള്ള ഒരു മങ്ങാട്, പിന്നെ നമ്മുടെ ബ്രേക്കിംഗ് സിസ്റ്റം EBS-ൻ്റെ, പിന്നെ MRF-ൻ്റെ ടയറാണ്, MRF-ൻ്റെ ടയറ്, പിന്നെ ടാങ്കി 18 ലിറ്റർ കൊള്ളുന്ന ടാങ്കി, പിന്നെ ഇവിടെ സാഡ് സ്വിച്ച്, പിന്നെ ഇത് നമ്മുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ സ്വിച്ച്, സെൽഫ് സ്വിച്ച്, പിന്നെ ഇവിടെ ബ്രേക്ക് ഓയിലിൻ്റെ ഇത്, പിന്നെ റൗണ്ടിലാണ് ഇതിൻ്റെ മിററ്, പിന്നെ ഇതിൻ്റെ ഇത് നമ്മുടെ സ്പീഡോമീറ്റർ ഡിജിറ്റലും, പിന്നെ സാധാ പ്രിൻറ്റിങ്, പിന്നെ അതിൻ്റെ പോലെ, പിന്നെ അതിൻ്റെ ഹാൻഡിൽ ബാറും ഇതും റൗണ്ട് തന്നെയാണ്. പിന്നെ ഇത് പെട്രോളിക്കുന്ന ഗ്രീൻ, മാറ്റ് ഗ്രീനാണ് കളറ്, ഹോണ്ടാണ് ഇവിടെ ഇതിൻ്റെ സൈഡിൽ. പിന്നെ അതിൻ്റെ ഹോണ്, പിന്നെ ഇവിടെ ചാർജിങ് പോർട്ട് ഉണ്ട് ഈ സൈഡിൽ, മൊബൈൽ ചാർജിങ് പോർട്ട്. പിന്നെ ഇതാണ് എൻജിൻ്റെ ഭാഗം, എൻജിൻ ഭാഗം ഇതാണ്, ഹോണ്ടയുടെ നമ്മുടെ എൻജിനോട് ഹോണ്ടാണ് എഴുതിയിട്ടുണ്ട്. മൊത്തം എല്ലെങ്കിയാണ് ഇതിൻ്റെ സ്ക്രൂ സിസ്റ്റം മൊത്തം, ബോട്ടിൻ്റെ സിസ്റ്റം മൊത്തം. പിന്നെ ഇവിടെ ഒരു സിൽവർ ഫിനിഷിങ്ങാണ് കൊടുത്തേക്കണേ. പിന്നെ നമ്മുടെ ബ്രേക്ക്, പിന്നെ നമുക്ക് കാല് വയ്ക്കാനുള്ള മറ്റേ ഫൂട്ട്റെസ്റ്റ്, പിന്നെ നമ്മുടെ ഇത് സൈലൻസറാണ് ഇത്, അതും നല്ല ഭംഗിയുണ്ട്. പിന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഇതാണ് EBS-ൻ്റെ ഇത്, ബാക്കിലും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ ഷോക്കപ്സ്, അത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ ഹോണ്ട ഹൈനസ്ന്ന് ഇവിടെ നല്ല ഭംഗിയിൽ ചുവപ്പ് കളറിൽ CB 350 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സീറ്റിങ്ങാണ്, സീറ്റിംഗ് രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റിയ സീറ്റിങ്ങാണ് അതിൽ തരണ്ടേ. പിന്നെ ബാക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമ്പർ പ്ലേറ്റ്, നമ്പർ കൊടുക്കുന്ന നമ്പർ പ്ലേറ്റ്, പിന്നെ ഇവിടെ ബാക്കിലെ ടെയിൽ ലാമ്പ്, പിന്നെ രണ്ട് ഇൻഡിക്കേറ്റേഴ്സ്, പിന്നെ ഇവിടെ സാരി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഷോക്ക് അബ്സർ ഈ സൈഡിലും ഉണ്ട്. പിന്നെ ഇവിടെ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് ഫൂട്ട്റെസ്റ്റ്, പിന്നെ ബോഡി ഹോണ്ട ഹൈനസ് എന്നെഴുതി ഈ സൈഡിൽ, 350-ന് ബോഡി ഫൂട്ട്റെസ്റ്റും കാര്യം. ഇത് നമ്മുടെ ഇത് ഗിയർ സിസ്റ്റത്തിൻ്റെ ഇതാണ് ഇത്. പിന്നെ ബോഡി ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്, എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ നമ്മുടെ കാല് വയ്ക്കാനുള്ള ഇത്, പിന്നെ ഇവിടെ ഫ്രണ്ടിൽ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും ഉണ്ടാകും. പിന്നെ ഇവിടെ ബാക്കിയാണ് ഇത്, ഒരു അടി ബുള്ളറ്റ് നോക്കുമ്പോൾ ബുള്ളറ്റിനേക്കാളും ടോപ്പ് റേഞ്ചിലാണ് ഇതിപ്പോൾ വിറ്റഴിച്ച് പോണത്, ഇത് കിട്ടില്ല. ബുള്ളറ്റിനേക്കാളും ടോപ്പ് വണ്ടിയാണ്, അപ്പോൾ ഹൈ റേഞ്ചിലേക്കൊക്കെ പോകാൻ അവർക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. വൈബ്രേഷനും കാര്യങ്ങളൊക്കെ കുറവാണ്, പിന്നെ പിന്നെ ഇതിൻ്റെ എൻജിൻ കപ്പാസിറ്റി എന്ന് പറയണത് ഭയങ്കര സൂപ്പറാണ്. ഇതിൻ്റെ പവറും ബുള്ളറ്റിനേക്കാളും ഇതിൻ്റെ എൻജിൻ്റെ ശബ്ദം കേൾക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ ഇതിൻ്റെ ടയറ് നല്ലൊരു വീതിയോട്, സാധാ ബൈക്കിൻ്റെ മാതിരിയല്ല, ബാക്കി നല്ലൊരു വീതിയോട് കൂടിയ MRF-ൻ്റെ ടയറാണ്, അതും MRF-ൻ്റെ എന്ന് പറഞ്ഞാൽ ടോപ്പ് ടയറാണ്, ഇതിനേറ്റവും ടോപ്പ് ടയറ്. പിന്നെ ഇവിടെ റിഫ്ലക്റ്റിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട് ഈ മറ്റേ സ്റ്റെമ്മുമ്മെ, പിന്നെ ഇത് ഷോക്കപ്പുമ്മെ ഈ നല്ല ഇത് ബുഷ് കൊടുത്തിട്ടുണ്ട് ബ്ലാക്ക് ഇവിടെയും. പിന്നെ ഇവിടെ ഈ ഗ്രീനിഷ് ഇവിടെ ഹോണ്ടാന്ന് കൊടുത്തിട്ടുണ്ട് ിൽ. പിന്നെ ഇവിടെ ന്യൂട്ടർ, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ചാവി ഓണാക്കിയിട്ട് കാണിച്ചു തരാം.
ലൈറ്റ് ഇൻഡിക്കേഷനും മീറ്ററും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ന്യൂട്രർ കാര്യങ്ങളൊക്കെ ഇവിടെ ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിലിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ലൈറ്റ് വേണ്ട, ഇതിൻ്റെ പ്രീമിയം ലുക്കാണ് ഇതിനെ. ഈ ലൈറ്റ് ഓണായിട്ട് കാണുമ്പോൾ രണ്ട് ഫ്രണ്ട് ഇൻഡിക്കേറ്റേഴ്സും പിന്നെ ഇതും രാത്രി ഹൈവേയിലൊക്കെ പോകുമ്പോൾ കിടിലൻ ഒരു റോയൽ ലുക്ക് കിട്ടും. ഒരു കിടിലൻ വണ്ടിയാണ്. ലൈറ്റിങ് തന്നെ ടോപ്പാണ്. പിന്നെ മീറ്ററിൽ തന്നെ ഡിജിറ്റലും സാധ്യം ലൈറ്റ് ഫുൾ ഒരു നീല ലൈറ്റോട് കൂടി കാണാം. കിടിലൻ ന്യൂട്രൽ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ശബ്ദം കിടിലൻ സാധനമാണ്. ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ടോപ്പിൻ്റെ അല്ല വേരിയൻ്റ് അല്ല ഇത്, ഇത് ഫസ്റ്റ് ബേസ് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റ് വേറെ ഉണ്ട്. പിന്നെ ഇതിൻ്റെയും ടോപ്പ് വേറെ ഇറങ്ങിയിട്ടുണ്ട് ഹോണ്ടേരെ തന്നെ. പിന്നെ ഇവിടെ ഓയിലിൻ്റെ ഇത് ഇൻഡിക്കേഷന് വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓയിലിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കി മനസ്സിലാവും. പിന്നെ ഇവിടെ പാസ് ലൈറ്റിൻ്റെ സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട് ഈ സൈഡിലായിട്ട്. പിന്നെ ഹോണ്, പിന്നെ പാസ് ലൈറ്റിൻ്റെ ഡിമ്മും ബ്രൈറ്റും ഒക്കെ കൊടുക്കണത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ക്രോമിയത്തിൻ്റെയാണ് ഇതിൻ്റെ ഈ ടയറിൻ്റെ ഈ റിമ്മും കാര്യങ്ങളൊക്കെ. ക്രോമിയല്ല, നമ്മുടെ കാസ്റ്റ് ചെയ്യേണ്ട ബ്ലാക്ക് കൂട്ടി ബ്ലാക്ക് കളറിൽ. പിന്നെ എൻജിൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ കിടിലൻ ആണ്. പിന്നെ എൻജിൻ ടോപ്പ് എൻജിനാണ് ഹോണ്ടയുടെ, ടോപ്പ് എൻജിൻ തന്നെയാണ് ഇതിലുള്ളത്, 350cc. ഒരു അടിപൊളി വണ്ടിയാണ് ഇത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറുപ്പക്കാരൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് ഇത് എടുത്ത് തുടങ്ങിയിട്ടുണ്ട് ഈ വണ്ടി. ബുള്ളറ്റിൻ്റെ അത്ര വൈബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് കമ്പനി പറയണേ. ഇത് ടോപ്പ് വണ്ടിയാണ്. പിന്നെ അവർ അതിൻ്റെ ഒപ്പം തന്നെ കീ ചെയിൻ തന്നാണ് ഹോണ്ടേരെ. പിന്നെ ഒരു ഗ്ലാസ് തന്നിട്ടുണ്ടായിരുന്നു ഹോണ്ടേരെ അവരൊരു ഗിഫ്റ്റായിട്ട്. നമ്മുടെ പുതിയ ഹോണ്ടേരെ വണ്ടിയാണ് ഈ വണ്ടി. ട്രിപ്പൊക്കെ പോകണമെന്നുണ്ട്. ഇതൊക്കെ ഉണങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാൻ. ഹലോ ഗായ്സ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയും കാണുന്നതിലേക്കും സൈനിങ് ഓഫ്.